വചനം പറയും, നിങ്ങൾ സമചിത്തതയോടെ ആത്മാവിന്റെ ഉണർവ് സൂക്ഷിക്കണം, പാലിക്കണം. 24 മണിക്കൂറും ആത്മാവിന്റെ ഉണർവ് സൂക്ഷിക്കണം. കാരണം ഇതാണ്. എന്തുകൊണ്ട് നിങ്ങൾ ആത്മാവിന്റെ ഉണർവ് പാലിക്കണം? നിങ്ങളുടെ ശത്രുവായ പിശാച്, നമുക്ക് ഒരേ ഒരു ശത്രുവേ ഉള്ളൂ. ആത്മീയ മനുഷ്യ, ആത്മീയ ജീവിതത്തിൽ ഒരൊറ്റ ശത്രുവിനെ കണ്ടിട്ടാണ് നമ്മുടെ യുദ്ധം മുഴുവൻ നടക്കുന്നത്. അതിനെ വചനം വിളിക്കുന്ന പേരാണ് പിശാച്. അലറുന്ന സിംഹത്തെ പോലെ. സിംഹപ്പെടാ അലറുന്നേ? എന്തിനാ അലറുന്നേ? ഇരയെ കാണുമല്ലേ? ഇര പിടിക്കാനാ. നമ്മളൊക്കെ അവൻ്റെ ഇരയാന്നർത്ഥം. നമ്മളെ കാണുമ്പോൾ അവൻ അലറും. പിന്നെ ഒരു ഗുണമുണ്ട്, ഇങ്ങനെ പറയുന്നത്, അലറുന്ന സിംഹത്തെ പോലെ. സിംഹത്തെ പോലെ അലറാനേ പറ്റുള്ളൂ, നമ്മളെ തിന്നാൻ പറ്റുന്നില്ല, കീഴ്പ്പെടുത്താൻ പറ്റില്ല. ഒരു ആത്മീയ മനുഷ്യനെ പിശാചിനെ കീഴ്പ്പെടുത്താൻ പറ്റില്ല, പിശാചിനെ അടിക്കാൻ പറ്റും. ഹല്ലേലൂയ. ഇപ്പൊ ഇവൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് നോക്കിക്കൊണ്ട് നടക്കുക. പിശാചിന്റെ ഒരു സ്വഭാവമാണ്, അവനൊരു പക്ഷപാതം ഇല്ല. ഹല്ലേലൂയ.